പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. സ്തോത്രം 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2021 ജൂലൈ മാസം 10-ാം തീയതി ശനിയാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ സർവശക്തനായ നമ്മുടെ പിതാവ് ഒരുക്കി തന്ന നല്ല സാവകാശത്തിനായിട്ട് നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. കരങ്ങളൊക്കെ ഉയർത്തുന്ന സ്തോത്രം പറഞ്ഞ് സ്തോത്രമപ്പ സ്തോത്രമപ്പ സ്തോത്രം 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മളെ കാത്തു പരിപാലിച്ച കർത്താവിന് കരങ്ങളെ ഉയർത്തി സ്തോത്രം പറഞ്ഞാൽ എല്ലാവരുടെയും അധരങ്ങൾ തുറന്ന് സ്തോത്രം പറ. സ്തോത്രം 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 സ്തോത്രം. കർത്താവേ സ്തോത്രം സ്തോത്രം സ്തോത്രം. രാത്രി തന്ന നല്ല ഉറക്കത്തിനായിട്ട് കർത്താവിന് സ്തോത്രം പറഞ്ഞാട്ട് കർത്താവേ സ്തോത്രം സ്തോത്രമപ്പ സ്തോത്രമപ്പ സ്തോത്രം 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 സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം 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 സ്തോത്രം. ഈ പ്രഭാതത്തിൽ നമ്മളെ ഉണർത്തിയ ദൈവകൃപയ്ക്കായിട്ട് കരങ്ങൾ ഉയർത്തി സ്തോത്രം പറഞ്ഞേ കർത്താവേ സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ഉണരുവാൻ കൃപ ചെയ്തതിനായിട്ട് സ്തോത്രം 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 സ്തോത്രം. ഈ പകൽക്കാലവും നമ്മളെ അത്ഭുതകരമായി നടത്തുന്ന കർത്താവിന് നമുക്ക് നന്ദി പറയാം, നമുക്ക് ആരാധിക്കാം, നമുക്ക് സ്തോത്രം പറയാം. ഈ പകൽക്കാലവും നമ്മളെ അത്ഭുതത്തോടെ നടത്തുന്ന കർത്താവിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. താങ്ക് യു ഫാദർ, വി ലവ് യു ഫാദർ. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. സങ്കീർത്തനക്കാരൻ 147-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നു, യഹോവയെ സ്തുതിപ്പീൻ, നമ്മുടെ ദൈവത്തിന് കീർത്തനം പാടുന്നത് നല്ലത്, അത് മനോഹരവും സ്തുതി ഉചിതവും തന്നെ. ആമേൻ. 3-4 വാക്യങ്ങളോട് വായിക്കാം. മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെയൊക്കെയും കെട്ടുകയും ചെയ്യുന്നു. അവൻ നക്ഷത്രങ്ങളുടെ എണ്ണം നോക്കുന്നു, അവയ്ക്കൊക്കെയും പേർ വിളിക്കുന്നു. ആമേൻ. സ്തോത്രം. 9-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അവൻ മൃഗങ്ങൾക്കും കരയുന്ന കാക്ക കുഞ്ഞുങ്ങൾക്കും അതാതിൻ്റെ ആഹാരം കൊടുക്കുന്നു. സ്തോത്രം. ഇത്ര നല്ല കർത്താവിനെയാണ് നമ്മൾ ഈ പ്രഭാതത്തിൽ ആരാധിക്കുന്നത്. ഇത്ര നല്ല ദൈവത്തെയാണ് നമ്മൾ ഈ പ്രഭാതത്തിൽ ആരാധിക്കുന്നത്. അതുകൊണ്ട് മൗനമായിരിക്കാതെ അല്പം കൂടെ ശബ്ദമുയർത്തി കർത്താവിന് നന്ദി പറഞ്ഞാട്ട് ഒന്നുകൂടെ സ്തോത്രം പറഞ്ഞ് ഒന്നുകൂടെ കർത്താവിന് സ്തോത്രം പറഞ്ഞാട്ട് കർത്താവെ നന്ദിയോടെ സ്തോത്രം, കർത്താവെ നന്ദിയോടെ സ്തോത്രം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരുടെയും കണ്ണുകൾ അടച്ച് ഞങ്ങളുടെ സ്വർഗീയ അപ്പ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായിട്ട് സ്തോത്രം. രാത്രി ഞങ്ങൾക്ക് തന്ന നല്ല ഉറക്കത്തിനായിട്ട് സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ആമേൻ ഞങ്ങളെ ഈ പ്രഭാതത്തിൽ ഉണർത്തിയ കൃപകൾക്കായി സ്തോത്രം. അപ്പ, കഴിഞ്ഞ പകൽക്കാലവും കാത്തുരുപാലിച്ചതിന് ഒന്നുകൂടെ സ്തോത്രം പറയുന്നു. അപ്പ, ഈ പ്രഭാതത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന ഓരോ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഓരോരുത്തരെയും വ്യക്തിപരമായി അനുഗ്രഹിക്കുക. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നു. ഇവരുടെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവർക്ക് ദാനം കൊടുത്ത് ഇവരുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ ജീവിത പങ്കാളി അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ മാതാപിതാക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവേ, ഇവർ ഏത് ദേശത്തായിരിക്കുന്നു ആ ദേശത്ത് ഇവരൊരു അനുഗ്രഹമായി മാറട്ടെ. ഇവർ നന്മ കൊണ്ട് അലങ്കരിക്കപ്പെടുമാറാകട്ടെ. ഇവർ ആരോഗ്യം കൊണ്ട് നിറയപ്പെടുമാറാകട്ടെ. കർത്താവേ, അങ്ങയുടെ പുത്രൻ്റെ രക്തത്താൽ ഞാൻ നിൻ്റെ മക്കളെ മുദ്ര വെച്ച് പ്രാർത്ഥിക്കുക. വേണ്ടുന്ന പ്രൊവിഷൻസ് എല്ലാം കൊടുത്ത് അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് രോഗികളായി ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ രോഗത്തിൻ്റെ ബന്ധനം അഴിഞ്ഞു മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ രോഗക്കെടുതികൾ വിട്ടുമാറട്ടെ. പരിപൂർണ്ണ സൗഖ്യം യേശുവിൻ്റെ നാമത്തിൽ ഉണ്ടാകട്ടെ. കർത്താവേ, അങ്ങയുടെ കുഞ്ഞുങ്ങളുടെ മേൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സൗഖ്യം ആമേൻ ആമേൻ ഈ പ്രഭാതത്തിൽ മഴ പോലെ പെയ്തിറങ്ങട്ടെ. ഹൃദയരോഗത്താൽ ഭാരപ്പെടുന്നവർ, ആമേൻ ഹൈ ബ്ലഡ് പ്രഷറിനാൽ ഭാരപ്പെടുന്നവർ, തൈറോയിഡിൻ്റെ ബുദ്ധിമുട്ടിനാൽ ഭാരപ്പെടുന്നവർ, ഹല്ലേലൂയ കിഡ്നിയുടെ പ്രോബ്ലത്താൽ ഭാരപ്പെടുന്നവർ, നട്ടലിൻ്റെ ബുദ്ധിമുട്ടിനാൽ ഭാരപ്പെടുന്നവർ, സ്പൈനൽ കോഡിന് കംപ്ലൈൻറ്റ് വന്ന് ഭാരപ്പെടുന്നവർ, ഇന്ന് പകൽക്കാലം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കാലിൻ്റെ വെള്ളയിൽ നിന്ന് തൊലി പറഞ്ഞുപോയി അവൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവർ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. അപ്പോൾ അങ്ങേക്കൊന്നും അസാധ്യമായിട്ടില്ലല്ലോ. അങ്ങ് സകല രോഗത്തിനും വൈദ്യനാണല്ലോ. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാക്കുന്ന ദൈവശക്തി തൻ്റെ മക്കളുടെ മേൽ ഇറങ്ങി വരുമാറാകട്ടെ. അങ്ങ് കൊടുത്ത സൗഖ്യത്തിന് സ്തോത്രം. ജോലിയില്ലാത്തവർക്ക് അങ്ങ് വഴി തുറന്നു കൊടുക്കണമേ. കർത്താവെ, ബിസിനസ്സിൽ തകർന്നിരിക്കുന്നവരെ അങ്ങ് ഉദ്ധരിക്കണമേ. അതുപോലെ കർത്താവെ, ഹല്ലേലൂയ, കുടുംബജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നവരെ യഥാസ്ഥാനപ്പെടുത്തണമേ. കർത്താവെ, അങ്ങ് തൻ്റെ കുഞ്ഞുങ്ങളുടെ വ്യക്തിപരമായ പ്രാർത്ഥനാ വിഷയങ്ങൾ ഇന്ന് പകൽക്കാലം ഞങ്ങൾ ഒരുമിച്ച് അവരോട് ചേരുകയാണ്. അവരുടെ വിഷയം എന്ത് തന്നെയാണെങ്കിൽ അതിന്മേൽ വ്യക്തിപരമായ പ്രാർത്ഥനാ വിഷയത്തിന്മേൽ 2021 ജൂലൈ 10 ശനിയാഴ്ച അത്ഭുതം നടക്കുന്നതിനായി സ്തോത്രം, അത്ഭുതം നടക്കുന്നതിനായിട്ട് സ്തോത്രം. പ്രാർത്ഥന കേട്ട കർത്താവിന് നന്ദി. സകല മഹത്വവും പുകഴ്ച അപ്പയ്ക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ.
തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. കർത്താവിൻ്റെ കൃപയും ദൈവിക സമാധാനവും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിച്ചു പെരുകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ 3 ദിവസത്തെ പ്രാർത്ഥനയും ഉപവാസത്തെ നമ്മുടെ കർത്താവ് അനുഗ്രഹിച്ചു. അനേകർ ആമേൻ മെസ്സേജുകളൊക്കെ അയച്ചു. ഭയങ്കരമായ സന്തോഷവും അനുഗ്രഹവും അവരുടെ ജീവിതത്തിൽ ലഭിച്ചു എന്നറിയാൻ ഇടയായതിന് നമുക്ക് ഒരുമിച്ച് കർത്താവിന് കരങ്ങളെ ഉയർത്തി സ്തോത്രം ചെയ്യാം. കാരണം നമ്മുടെ പ്രാർത്ഥന കേട്ടല്ലേ കർത്താവ് ആമേൻ ആ ഫാസ്റ്റിംഗ് പ്രേരണയും ഇന്നലത്തെ സഭായോഗത്തെയും അനുഗ്രഹിച്ചത്. അതിന് നമ്മൾ നന്ദി പറയാൻ ബാധ്യസ്ഥര. അതുകൊണ്ടാണ് പറഞ്ഞ കരമുയർത്തി കർത്താവിനൊന്ന് സ്തോത്രം പറഞ്ഞാട്ടെ. സ്തോത്രമപ്പ, സ്തോത്രമപ്പ. സ്തോത്രം മാത്രമല്ല, ഇനിയും നമ്മുടെ മീറ്റിംഗ് തിങ്കളാഴ്ചയും ബുധനാഴ്ചയുമാണ്. 2 മീറ്റിങ്ങുകളിലും നിങ്ങളെല്ലാവരും പങ്കെടുക്കണം കേട്ടോ, മറക്കരുത്. രാത്രി 9:30 ഇന്ത്യൻ സമയം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ശ്രദ്ധിച്ച് മറക്കാതെ എപ്പോഴും ഓർത്തിരിക്കേണ്ടതായ ഒരു വാക്യവും അതിനുമായിട്ടുള്ളൊരു ചെറിയ സന്ദേശവുമാണ് പരിശുദ്ധാത്മാവ് തരുന്നത്. ശ്രദ്ധയോടെ കേട്ടിട്ടുണ്ട്. 1 ജോൺ ചാപ്റ്റർ നമ്പർ 4 വേഴ്സ് 4. 1 യോഹന്നാൻ 4-ാം അധ്യായം 4-ാമത്തെ വാക്യം. ഇവിടെ പറയുന്നത്, കുഞ്ഞുങ്ങളെ, അതായത് ദൈവമക്കളായ നമ്മളെ വിളിക്കുക, കുഞ്ഞുങ്ങളെ, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരാകുന്നു. നിങ്ങളുടെ ഒറിജിൻ എവിടുന്ന? ദൈവത്തിൽ നിന്ന്. ഹല്ലേലൂയ, സ്തോത്രം. നമുക്ക് ധൈര്യത്തോടെ ഏത് സാഹചര്യത്തിലും ഏത് സമയത്തിലും പറയാം, നമ്മൾ എവിടെ നിന്നുള്ളവരാ? നമ്മൾ ദൈവത്തിൽ നിന്നുള്ളവരാ. കരമുയർത്തി പറ, ഞാൻ ദൈവത്തിൽ നിന്നുള്ളവനാ. ഒന്നുകൂടെ പറഞ്ഞാൽ, ഞാൻ ദൈവത്തിൽ നിന്നുള്ളവനാ. ശക്തമായിട്ട് പറഞ്ഞാൽ, ഞാൻ ദൈവത്തിൽ നിന്ന് ജനിച്ച. വീണ്ടും ജനനമെന്ന് പറഞ്ഞാൽ മാനുഷികമായ ജനനമല്ല, ഹ്യൂമൻ ബർത്ത് അല്ലാതെ. പിന്നെയോ വീണ്ടും ജനനമെന്ന് പറയുന്നത് ദൈവത്തിൽ നിന്നുള്ള ജനനമാണ്. ആമേൻ. അതുകൊണ്ടാണ് ആമേൻ ഉയരത്തിൽ നിന്ന് ജനിച്ചവരെന്ന് പറയുന്നത്. അതുകൊണ്ട് കർത്താവിൻ്റെ ആത്മാവ് ഇവിടെ വീണ്ടും എഴുതി വെച്ച്, കുഞ്ഞുങ്ങളെ, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവർ. നിങ്ങൾ ഏത് പ്രശ്നത്തിന് നടുവിൽ നിൽക്കുമ്പോഴും ധൈര്യത്തോടെ പറഞ്ഞു, ഞാൻ ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണ്. ഇനി അടുത്ത പറയുക, അവരെ ജയിച്ചു മരിക്കും. നിങ്ങളിലുള്ളവർ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനല്ലോ. ആമേൻ. നമ്മളിലുള്ളവൻ, നമ്മുടെ അകത്ത് വസിക്കുന്നവൻ, മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളുടെ അകത്തും എൻ്റെ അകത്തും വസിക്കുക. അത് ഫാക്റ്റാണ്, ട്രൂത്താണ്, വാസ്തവവും സത്യവുമായ കാര്യമാണ്. മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു എൻ്റെയും നിങ്ങളുടെയും അകത്ത് വസിക്കുന്നു എന്നുള്ളത്. അത് മറക്കരുത്. അത് ശക്തിയുക്തം പറയണം, ധൈര്യമായിട്ട് പറയണം, എപ്പോഴും വിശ്വസിക്കണം. ഏത് പ്രതിസന്ധിയിലും പറഞ്ഞു, അവൻ എന്നിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. ഏത് പ്രശ്നത്തെ കണ്ടാലും, ഏത് പ്രയാസം ജീവിതത്തിന് നേരെ, ഏതൊക്കെ ചലഞ്ചസ് നേരിട്ടാലും അതിനെ നോക്കിയിട്ട് പറയണം, ഹേയ് ചലഞ്ചസേ, അല്ലെങ്കിൽ പ്രതിസന്ധിയെ, അല്ലെങ്കിൽ പ്രശ്നമേ, നീ നോക്കിക്കോ, എന്നിലുള്ളവൻ നിന്നിലുള്ളവനേക്കാൾ വലിയവൻ. ആ പ്രശ്നത്തിൻ്റെ പിറകിലുള്ളവനേക്കാൾ വലിയവൻ എൻ്റെ അകത്തുണ്ട്. അതുകൊണ്ട് ഒന്നും കണ്ട് ഭയപ്പെടേണ്ട. നമ്മുടെ അകത്തുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ, വിഷയങ്ങളേക്കാൾ, രോഗത്തേക്കാൾ വലിയവനാണ്. അത് ധൈര്യമായിട്ട് വിശ്വസിക്കണം. വായി തുറന്ന് എപ്പോഴും പ്രസ്താവിക്കണം. ആമേൻ, ആമേൻ. പിശാച് എന്തൊക്കെ തരത്തിലുള്ള തന്ത്രങ്ങൾ മെനഞ്ഞെടുത്തെന്ന് പറഞ്ഞാലും ആമേൻ, ഒരു കാര്യം മനസ്സിലാക്കിക്കൂ. ആമേൻ, ശത്രുവിൻ്റെ യാതൊരു വിധത്തിലുള്ള പദ്ധതികളും നമ്മളെ തകർക്കത്തില്ല. പിശാചിന് നമ്മളെ തോൽപ്പിക്കാൻ കഴിയത്തില്ല. കാരണം നമ്മുടെ അകത്തുള്ളവൻ ആമേൻ അവനേക്കാൾ വലിയവന്. ഹല്ലേലൂയ, സ്തോത്രം. ഏതൊക്കെ നെഗറ്റീവായ ചിന്താഗതികൾ വന്നാലും, ശത്രു എത്ര ശക്തമേറിയ തന്ത്രങ്ങൾ നമ്മുടെ നേരെ എറിഞ്ഞു വിട്ടാലും നമുക്ക് ധൈര്യത്തോടെ പറയാം, എന്നിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവൻ. യെശയ്യാവിൻ്റെ പുസ്തകം 54:17 വാക്യത്തിൽ പറയുന്നു, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കത്തില്ല. അതിൻ്റെ അർത്ഥം പലപ്പോഴും ശത്രു നമുക്ക് വിരോധമായി പല ആയുധങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചിലപ്പം തൊടുത്തു വിട്ടെന്നിരിക്കും. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. ഇത് നമ്മുടെ നേരെ ഫലിക്കത്തില്ല. ദൈവമക്കൾ എപ്പോഴും ഓർത്തോളം, ചലഞ്ചസ് ഫ്രീ അല്ല നമ്മുടെ ലൈഫ്. പ്രശ്നം ഫ്രീ അല്ല. പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിനകത്ത് നമ്മളോടുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്, നിനക്കെതിരായി വരുന്ന ഒരായുധവും ഫലിക്കത്തില്ല. അതിന് കാരണം എന്നിലുള്ളവൻ അവനേക്കാൾ വലിയവന്, ആ പ്രശ്നത്തേക്കാൾ വലിയവന്. അതുകൊണ്ട് ധൈര്യമായിട്ട് പറയണം, എന്നിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാൽ എന്നിൽ വസിക്കുന്നവൻ, അങ്ങനെ പറയണം, ലോകത്തിലുള്ളവനേക്കാൾ വലിയവനായതുകൊണ്ട് ഒരു ശക്തിക്കും എന്നെ തകർത്ത് കളയുവാൻ കഴിയത്തില്ല. ഒരു പ്രതിസന്ധിക്കും എന്നെ തകർത്ത് കളയുവാൻ കഴിയത്തില്ല. എൻ്റെ ഒരു നന്മയും മുടങ്ങത്തില്ല. ഒരു മന്ത്രവാദത്തിനോ, ഒരാഭിചാരത്തിനോ, ഒരു ശാപത്തിനോ, ഒരു ദോഷത്തിനോ, ശത്രുവിൻ്റെ യാതൊരു വിധത്തിലുള്ള പദ്ധതിക്കോ എന്നെ തകർക്കുവാൻ കഴിയത്തില്ല. കാരണം എന്നിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവന്. കരമുയർത്തി ഒന്നുകൂടെ പറഞ്ഞ്, എന്നിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവന്. എന്നിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനായതുകൊണ്ട് അവൻ ശത്രുവിൻ്റെ യാതൊരു പദ്ധതിയും, എൻ്റെ നേരെ വരുന്ന ഒരു പദ്ധതിയും ജയിക്കത്തില്ല. അതിൽ ഞാൻ ജയം നേടുക തന്നെ ചെയ്യും. അതുകൊണ്ട് ധൈര്യമായിട്ട് പറയണം കേട്ടോ. ഈ വാക്യം മറക്കരുത്.
എപ്പോഴും പറയണം. നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും പറയണം, എന്നിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവന്, എനിക്കെതിരായി വരുന്ന ഒരായുധവും ഫലിക്കത്തില്ല. ഒന്നുകൂടെ പറഞ്ഞു, എന്നിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവന്, എനിക്കെതിരായി വരുന്ന യാതൊരായുധവും ഫലിക്കത്തില്ല. മഹത്വത്തിൻ്റെ പ്രത്യാശയായി ക്രിസ്തു എൻ്റെ അകത്ത് വസിക്കുക. അതുകൊണ്ട് പ്രശ്നമില്ലെന്നല്ല അതിൻ്റെ അർത്ഥം, പ്രയാസമില്ലെന്നല്ല അതിൻ്റെ അർത്ഥം. പക്ഷേ അതിന്മേലൊക്കെയും ദൈവമക്കളായ നമുക്ക് സമ്പൂർണ്ണ ജയമാണ്, പൂർണ്ണ ജയമാണ് കർത്താവ് തരുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് ലോക ജീവിതത്തിൽ മുന്നേറുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മൾ വളരും, വർദ്ധിക്കും, പെരുകും. വി ആർ ബ്ലസ്ഡ്, വി ആർ റിയലി ബ്ലസ്ഡ്, വി ആർ പെർമനൻ്റ്ലി ബ്ലസ്ഡ്. മറക്കല്ലേ, വിശ്വാസത്തോടെ പഠിക്കണം, കാണാതെ പറയണം, എപ്പോഴും ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും പറയണം, എന്നിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവൻ. അതുകൊണ്ട് എനിക്കത് വിരോധമായി ഉണ്ടാക്കുന്ന ഒരായുധവും ഫലിക്കുകയില്ല. കർത്താവ് നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. ഈ സത്യത്തിൽ അടിസ്ഥാനമിട്ട് മുന്നേറുവാൻ കർത്താവ് സഹായിക്കട്ടെ.